Subscribe to my channel and also press this bell icon so you can get latest video notifications. Hi guys, welcome to my channel. ഞാനിന്ന് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കാരപ്പ് എന്ന് പറയും. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം 1.5 കപ്പ് പച്ചരി എടുത്ത് വെള്ളത്തിൽ കുതിർത്തണം. ഞാനിവിടെ 4 മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഈ 1.5 കപ്പ് പച്ചരി കൊണ്ട് 25 ഉണ്ണിയപ്പം വരെ ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 200 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം. അതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച പച്ചരിയുടെ പകുതി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്, അതുകൊണ്ടാണ് പകുതി ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചോറും 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചത് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കരൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ചെറിയ തരിയോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ച് അരച്ചെടുക്കാം. ബാക്കിയുള്ള പച്ചരിയും ശർക്കരയും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പഴം ചേർത്ത് കൊടുക്കുക. സാധാരണ ഉണ്ണിയപ്പത്തിന് പൂവമ്പഴമാണ് യൂസ് ചെയ്യാറുള്ളത്. എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയ പഴം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ അരച്ചു വെച്ച ബാറ്റർ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1.5 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്ത് അതിൽ തേങ്ങാക്കൊത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പം ചുടുന്ന പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചുട്ടെടുക്കേണ്ടത്. ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നാൽ തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡ് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.